ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ദി ചൂസ് വേൾഡ് ഓഫ് ഹാപ്പിനെസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഒക്കെ ഇരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത് റെക്കറൻറ്റ് മിസ്കാരേജിനെ പറ്റിയിട്ടാണ്. റെക്കറൻറ്റ് മിസ്കാരേജ് എന്ന് പറയുന്നത് തുടരെ തുടരെ ഉണ്ടാകുന്ന മിസ്കാരേജ്, അതായത് രണ്ടോ അതിലധികമോ തവണ ഒരു 20 ആഴ്ചയ്ക്ക് മുമ്പായിട്ട് നമുക്ക് മിസ്കാരേജ് ഉണ്ടാകുന്നതിനെയാണ് റെക്കറൻറ്റ് മിസ്കാരേജ് എന്ന് പറയുന്നത്. ഈ റെക്കറൻറ്റ് മിസ്കാരേജ് ഉണ്ടാകാനായിട്ട് പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്നുകിൽ അമ്മയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അച്ഛൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ബേബിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം നമുക്ക് ഈ മിസ്കാരേജ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് എന്തെല്ലാം ഫാക്ടേഴ്സ് ഉണ്ട്, അത് നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റത്തെ മിസ്കാരേജിൻ്റെ റീസൺ നമുക്ക് അമ്മയിൽ നിന്ന് തന്നെ തുടങ്ങാം. സ്ത്രീകളിലുണ്ടാകുന്ന PCOD മൂലവും ഡയബറ്റീസ് മൂലവും ഹൈപ്പർ തൈറോയിഡിസം മൂലവും പ്രൊലാക്റ്റിൻ ലെവലിലുണ്ടാകുന്ന വ്യത്യാസം മൂലവും സ്ത്രീകളിൽ അനുഭവപ്പെടുന്ന സ്ട്രെസ് മൂലവും യൂട്രസിന് എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് മൂലവും നിങ്ങളുടെ പ്രായം മൂലവും അതുപോലെ നിങ്ങളുടെ ക്വാളിറ്റി, എഗ്ഗിൻ്റെ ക്വാളിറ്റിയിൽ വരുന്ന വ്യത്യാസം മൂലവും ഒക്കെ നിങ്ങൾക്ക് മിസ്കാരേജ് ഉണ്ടാകാനായിട്ടുള്ള, റെക്കറൻറ്റ് മിസ്കാരേജ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ PCOD ഉണ്ടെങ്കിൽ PCOD നമ്മൾ ക്യൂർ ചെയ്യുന്നില്ല, ഡയബറ്റീസ് നമ്മൾ കൺട്രോളിൽ കൊണ്ടുവരുന്നില്ല, തൈറോയിഡിന് നമ്മൾ മെഡിസിൻ കഴിക്കുന്നില്ല, എഗ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള ഫാക്ടേഴ്സ് ഒന്നും തന്നെ നമ്മൾ ഒരു മെഷേഴ്സും നമ്മൾ എടുക്കുന്നില്ല എങ്കിൽ, ഇതിപ്പോൾ പ്രഗ്നൻസിയിൽ നിങ്ങൾക്ക് ഒരു തവണ ആയി, പ്രഗ്നൻസി ചിലപ്പോൾ പിടിച്ചു കിട്ടും, ഇംപ്ലാന്റേഷൻ സക്സസ്ഫുൾ ആയിട്ട് നടക്കും, പക്ഷേ മുൻപോട്ട് പോകുന്നതിനായിട്ടുള്ള ഒരു കഴിവ് ആ എഗ്ഗിന്, ആ ഒരു സ്പേമും ജോയിൻ ആയിട്ടുള്ള ആ ഒരു ഭ്രൂണത്തിന് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് റെക്കറൻ്റ് ആയിട്ട് മിസ്കാരേജ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഒരു തവണ മിസ്കാരേജ് ഉണ്ടായാൽ തന്നെയും നമ്മളത് ഫാക്ടർ എന്തുകൊണ്ടാണ് മിസ്കാരേജ് ഉണ്ടായതെന്ന് ആദ്യം തന്നെ ഡയഗ്നോസ് ചെയ്യണം. കുഞ്ഞിന് ഗ്രോത്ത് കുറവായതാണോ, കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കുറവായതാണോ, എന്തുകൊണ്ടാണ് മിസ്കാരേജ് ഉണ്ടായത്. ഇപ്പോൾ DNC ചെയ്യുന്നവർ എപ്പോഴും ആ DNC കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് റെഫറൻസിന് വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് പറയാറുണ്ടല്ലോ ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് മിസ്കാരേജ് ഉണ്ടായത്, അല്ലെങ്കിൽ ഇപ്പോൾ സ്കാനിങ്ങിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് കുഞ്ഞിന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളോട് ഡോക്ടേഴ്സ് പറഞ്ഞു തരാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്, അത് റെക്കറൻ്റ് ആയിട്ട് മിസ്കാരേജ് ഉണ്ടാകുന്നത് ഈ ഒരു ഫാക്ടർ മൂലമാണ്. ഞാനിപ്പോൾ പറഞ്ഞ കുറച്ച് കാരണങ്ങൾ മൂലമാണ് നിങ്ങൾക്ക് റെക്കറൻ്റ് ആയിട്ട് മിസ്കാരേജ് ഉണ്ടാകുന്നതെങ്കിൽ, ആ ഒരു ബുദ്ധിമുട്ട് മാറ്റിയതിന് ശേഷം മാത്രം നിങ്ങൾ അടുത്ത പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നതാണ് ആ കുഞ്ഞിനെ ഹെൽത്തിയോടുകൂടി ഡെലിവറി ചെയ്ത് കയ്യിൽ കിട്ടാനായിട്ട് ഏറ്റവും നല്ലത്. ഇപ്പോൾ ബാക്കിയുള്ളതെല്ലാം ആരോഗ്യാവസ്ഥകളാണെങ്കിൽ സ്ട്രെസ്സും ഏജും ഒക്കെ നിങ്ങളുടെ മാത്രം ഒതുങ്ങുന്ന കാര്യങ്ങളാണ്. സ്ട്രെസ് എന്ന് പറയുമ്പോൾ നമുക്ക് മാനസികപരമായിട്ടുള്ള ഒരുപാട് പിരിമുറുക്കങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോഴേക്കും അത് ഹെൽത്തി പ്രഗ്നൻസി ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് ആക്റ്റീവായിട്ടിരിക്കാനും പോസിറ്റീവായിട്ടിരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏജ് കൂടുതലായിട്ട് നീട്ടിക്കൊണ്ടുപോകാതിരിക്കുക. എപ്പോഴും നമ്മുടെ 20s തന്നെ, അല്ലെങ്കിൽ 25 ആ ഒരു ഏജിൽ നിങ്ങൾ ഗർഭിണിയാകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. നമ്മൾ 30s 35 നീട്ടിക്കൊണ്ട് പോകുമ്പോഴേക്കും നമ്മുടെ ശരീരം അതിനനുസരിച്ചിട്ട് ആ ഒരു അമ്മയാകാനായിട്ടുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഓരോ വയസ്സ് നമുക്ക് കടന്നു പോകുമ്പോഴും സംഭവിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ നല്ലൊരു പ്രായത്തിൽ തന്നെ, നല്ല പ്രായം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു 30s തന്നെ പ്രഗ്നൻ്റ് ആകാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. 30 കഴിഞ്ഞിട്ടും പ്രഗ്നൻ്റ് ആകുന്നവരുണ്ട്, ഒരു പ്രശ്നമില്ലാതെ ഗർഭിണിയാകുന്നവരുണ്ട് കേട്ടോ. പക്ഷേ എന്നിരുന്നാൽ കൂടി തന്നെയും ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു 30s മുമ്പ് തന്നെ നമ്മൾ പ്രഗ്നൻസി നോക്കുന്നതാണ് ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി അച്ഛൻ്റെ ഫാക്ടേഴ്സ്, അതായത് ഫാദറിലെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റത്തേത് ഹസ്ബൻഡിൻ്റെ, നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഏജ്. സ്ത്രീകളുടെ ഏജ് കൂടുന്നതുപോലെ തന്നെ ഹസ്ബൻഡും ഏജ് കൂടുന്നതനുസരിച്ച് ചിലപ്പോൾ സ്പേമിൻ്റെ ക്വാളിറ്റി കുറയാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ സ്പേമിന് ക്വാളിറ്റി കുറവും സ്മോക്കിങ്ങും ഒക്കെ ചെയ്യുന്ന ഹസ്ബൻഡാണെങ്കിൽ, അതുവഴി സ്മോക്കിങ്ങും അതുപോലെ ഡ്രിങ്കിങ്ങും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഹസ്ബൻഡാണെങ്കിൽ ആ ഒരു അദ്ദേഹത്തിൻ്റെ സ്പേമിന് ക്വാളിറ്റി കുറവായിരിക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ കാലം നിൽക്കുന്ന, ഒരു 5 ദിവസം വരെയെങ്കിലും നമ്മുടെ ശരീരത്തിൽ സ്പേം നിൽക്കുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മോട്ടിലിറ്റി കുറയുകയും കൗണ്ട് കുറയുകയും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, സ്പേമിന് ക്വാളിറ്റി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ, ഇൻ കേസ് നിങ്ങളുടെ എഗ്ഗിന് ക്വാളിറ്റി ഉണ്ടെങ്കിൽ തന്നെ ക്വാളിറ്റി ഇല്ലാത്ത സ്പേം വന്നു കഴിഞ്ഞാൽ അത് മീറ്റപ്പായി ഉണ്ടാകുന്ന ഭ്രൂണത്തിന്
ഒരു വളർച്ച പൂർണ്ണമായിട്ടും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടാകാം, ഗ്രോത്ത് കുറവാകാം, ഹാർട്ട് ബീറ്റ് കുറവാകാം, അങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇനി മൂന്നാമത്തേന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ പ്രശ്നമാണ്. കുഞ്ഞിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് എന്തെങ്കിലും ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ. ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജനറ്റിക് പരമായിട്ടുണ്ടാകുന്ന അബ്നോർമാലിറ്റീസാണ് ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത്. കുഞ്ഞിനുള്ള ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് കൊണ്ടിട്ടാണ് നമുക്ക് അബോർഷൻ റെക്കറൻ്റ് ആയിട്ടുണ്ടാകുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ആ ഒരു അബ്നോർമാലിറ്റി ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഏത് പ്രശ്നമാണ് കുഞ്ഞിനുള്ളതെന്ന് കണ്ടുപിടിക്കുക. ട്രൈസോമി 13, ട്രൈസോമി 18, ട്രൈസോമി 15 ഇങ്ങനെയുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ട് കുഞ്ഞിനുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കണ്ടുപിടിച്ച് ഓവർകം ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ അത് കണ്ടുപിടിച്ച് റെമഡിയൽ ആക്ഷൻസ് എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ അടുത്ത പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ അടുത്ത കുഞ്ഞിനും അതുപോലെ തന്നെ ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഉണ്ടാകുന്ന ഡിഫക്ട്സ് എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. ഇനി അത് ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് ശ്രമിക്കാം. ഫസ്റ്റ് പ്രഗ്നൻസിയിലും അല്ലെങ്കിൽ സെക്കൻഡ് പ്രഗ്നൻസിയിലും നിങ്ങൾക്ക് ഒരുപോലെ തന്നെയുള്ള ഫാക്ടേഴ്സ് കൊണ്ട് ഡിഫക്റ്റ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് ആ ബുദ്ധിമുട്ട് എന്താണോ അത് കണ്ടുപിടിച്ച് സോൾവ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് സോൾവ് ചെയ്യാതെ, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം, ആ ഒരു രോഗാവസ്ഥ നിങ്ങളുടെ കൺട്രോളിൽ കൊണ്ടുവരാതെ നിങ്ങൾ അടുത്ത പ്രഗ്നൻസിക്കും ട്രൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേ ബുദ്ധിമുട്ട് തന്നെ നിങ്ങൾക്ക് തേർഡ് പ്രഗ്നൻസിയിലും ഉണ്ടാകും. ആ കുഞ്ഞിനെ നഷ്ടമാകാനായിട്ട് കാരണമാകും. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഈ പ്രഗ്നൻസി രണ്ടെണ്ണം പോയതെങ്കിൽ അത് ആദ്യം കണ്ടുപിടിച്ച് പൂർണ്ണമായിട്ടും മാറ്റിയതിന് ശേഷം മാത്രം അടുത്ത പ്രഗ്നൻസിയിലോട്ട് മുൻപോട്ട് പോവുക. പിന്നെ നമുക്ക് സെർവിക്സിൻ്റെയും യൂട്രസിൻ്റെയും പൊസിഷൻ ചെക്ക് ചെയ്യുക. കൃത്യമായിട്ടുള്ള പൊസിഷനിലാണോ എല്ലാം നിൽക്കുന്നത്, നിങ്ങളുടെ യൂട്രസ് കറക്റ്റായിട്ടുള്ള പൊസിഷനിലാണോ എന്നുള്ള കാര്യവും നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇതെല്ലാം ഒരു ഡോക്ടേഴ്സ് ചെയ്യുന്നൊരു കാര്യമാണ്. നമുക്ക് റെക്കറൻ്റ് ആയിട്ട് മിസ്കാരേജ് വന്നു കഴിയുമ്പോൾ ഡോക്ടേഴ്സ് ചെക്ക് ചെയ്യുന്ന കാര്യമാണ് ഇതെല്ലാം. മൂന്നാമത്തത് നിങ്ങളുടെ തൈറോയ്ഡ്, നിങ്ങളുടെ ഷുഗർ, AMH ലെവൽ, പ്രൊലാക്റ്റിൻ ലെവൽ ഇതെല്ലാം ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ സെമൻ അനാലിസിസ് ചെയ്യുക, സെമൻ ടെസ്റ്റ് ചെയ്യുക. ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണോ, നിങ്ങളിപ്പോൾ തുടക്കത്തിലുള്ള പ്രഗ്നൻസിയിൽ ഇതൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീട് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉള്ളത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അടുത്തതെന്ന് പറയുന്നത് അമ്നിയോസിൻതസിസ് ആണ്. അമ്നിയോസിൻതസിസ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത് കുഞ്ഞിന് എന്തെങ്കിലും ഡിഫക്ട്സ്, ക്രോമസോമലായിട്ടുള്ള അബ്നോർമാലിറ്റീസ് വരുന്ന സമയത്താണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. അമ്നിയോസിൻതസിസ് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്നും അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കുത്തിയെടുത്തിട്ടുള്ള ഒരു ടെസ്റ്റാണ്. ഇത് ചെയ്തു കഴിയുമ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടോ, കുഞ്ഞിന് എന്തെങ്കിലും അബ്നോർമാലിറ്റി കാണിക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതായത് നേരത്തെ പറഞ്ഞ പോലെ ട്രൈസോമി 13, ഡൗൺ സിൻഡ്രോം, അതുപോലെ ട്രൈസോമി 15, ട്രൈസോമി 18 ഇതിലേതെങ്കിലും ഒരു ബുദ്ധിമുട്ട് കുഞ്ഞിനുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ നിങ്ങൾ അതെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾ അടുത്ത പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. എപ്പോഴും എന്താണോ പ്രശ്നം എന്നത് കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റെ സൊല്യൂഷൻ എടുത്തിട്ട് മാത്രം നിങ്ങൾ അടുത്ത പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു കുഞ്ഞുകൂടെ നഷ്ടമായി പോയി കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കലി ആൻഡ് മെൻ്റലി ഒരുപാട് ഡൗൺ ആയി പോകും. ആ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്താണോ പ്രശ്നം അത് ഓവർകം ചെയ്തതിന് ശേഷം മാത്രം അടുത്ത പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഹസ്ബൻഡ് സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആൽക്കഹോൾ കൺസംഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം കുറച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പ്രഗ്നൻസിക്ക് നോക്കുക കേട്ടോ. നിങ്ങളിപ്പോൾ ഹസ്ബൻഡ് സ്മോക്കിംഗ് ചെയ്യുന്നതിൻ്റെ ആ ഒരു സ്മെല്ല് നിങ്ങളിലോട്ട് എത്തുമ്പോഴും അതും പ്രഗ്നൻസിക്ക് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതെല്ലാം ഒന്ന് നിയന്ത്രണത്തിൽ കൊണ്ടുവന്നതിന് ശേഷം മാത്രം പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും ഉള്ളൂ റെക്കറൻ്റ് മിസ്കാരേജിനെ പറ്റിയിട്ടുള്ള വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. പേഴ്സണലായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെയിൽ ഐ ഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം, അതിലേക്ക് മെയിൽ ചെയ്യുക. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.